ഹബീബായ തങ്ങളതാ സ്വന്തം മകളോട് പറയുന്നു, മോളെ ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഞാനൊന്ന് പോയി വരാം. ലോകത്തിന്റെ നേതാവായ കാരുണ്യത്തിന്റെ കടലായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതാ മദീനയിലെ ഒരു കാരക്കത്തോട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ കാരക്കത്തോട്ടത്തിലേക്ക് അങ്ങ് കടന്നു നോക്കുമ്പോൾ ഒരു ജൂതനായ ഒരാളുടെ കാരക്കത്തോട്ടമാണ്. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായ യജമാനനോട്, ആ തോട്ടത്തിന്റെ ഉടമസ്ഥനോട് ചോദിച്ചു, ഇവിടെ ഭക്ഷിക്കാൻ എനിക്ക് ജോലി ചെയ്യാൻ വല്ല ജോലിയുമുണ്ടോ? നിങ്ങൾ വല്ല ജോലിയും എനിക്ക് തരുമോ? അയാള് പറഞ്ഞു, എന്ത് ജോലിയാണ് നിങ്ങൾക്കറിയുക? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്ത് ജോലിയും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന തോട്ടത്തിലെ ഈ ഈത്തപ്പന മരങ്ങളുണ്ടല്ലോ, അതിൽ വെള്ളമൊഴിക്കാൻ വേണ്ടി നിങ്ങളോട് ഞാൻ കൽപ്പിക്കുകയാണ്. ലോകത്തിന്റെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ സുന്ദരമായ കൈകൊണ്ട് കയറി പിടിക്കുകയാണ്. അതാ പാത്രം അതാ കിണറ്റിലേക്ക് ഇട്ട് വെള്ളം കോരുകയാണ്. ഓരോ കോരലുകളും ഓരോ ഈത്തപ്പന മരച്ചുവട്ടിൽ കൊണ്ടുപോയി ഒഴിക്കുന്നു. ഓരോ ഈത്തപ്പന മരച്ചുവട്ടിലും ഒഴിക്കുകയാണ്. അങ്ങനെ ഓരോ ഈത്തപ്പന മരത്തെയും നനക്കുകയാണ്, അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഒരുപാട് ഈത്തപ്പന മരത്തിന് വെള്ളം ഒഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതാ വെള്ളം കോരുന്നതിന്റെ ഇടയില് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്ദരമായ പുണ്യമായ കയ്യിൽ നിന്ന് കയറും അതാ വെള്ളം കോരുന്ന സാധന സാമഗ്രികളും കിണറ്റിൽ വീണു പോകുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇനി എന്താണ് ഈ തോട്ടത്തിന്റെ ഉടമസ്ഥനോട് പറയുക? വല്ലാത്ത വേദനയായി പോയി. അയാളുടേതാണ് കയറ്, അയാളുടേതാണ് പാത്രം, അത് കിണറ്റിൽ വീണുപോയല്ലോ എന്ന വിഷമത്തോടെ നിൽക്കുമ്പോൾ ജൂതനായ മനുഷ്യനതാ കടന്നു വരികയാണ്. അയാൾക്ക് അരിശം കയറി, അയാൾക്ക് ദേഷ്യം പിടിച്ചു. എന്റെ തോട്ടത്തില് ഞാൻ പറഞ്ഞ ജോലിയെടുക്കുന്നതിന്റെ ഇടയിൽ എന്റെ കയറും സാധന സാമഗ്രികളും കിണറ്റിലിടുകയോ എന്ന് പറഞ്ഞ് ആ ജൂതനായ മനുഷ്യൻ അതാരാണെന്ന് പോലും ചിന്തിക്കാതെ മുത്തായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ മുഖത്തേക്ക് കൈകൊണ്ട് ഒരു അടി കൊടുക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്ദരമായ പൂമുഖത്തേക്ക് ആ ജൂതനായ മനുഷ്യൻ അടിക്കുകയാണ്. സഹിക്കാൻ കഴിയുമോ മുഅ്മിനീങ്ങളെ? റഹ്മത്തുൽ ലിൽ ആലമീനായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്നും പ്രതികരിച്ചില്ല, മറുപടി പറഞ്ഞില്ല. ഒരു യജമാനന്റെ കീഴില് അല്ലെങ്കിൽ ഒരു തോട്ടത്തിന്റെ ഉടമസ്ഥന്റെ കീഴില് ജോലി ചെയ്യുമ്പോൾ അയാളുടെ സാധന സാമഗ്രികൾ കിണറ്റിൽ വീഴാൻ പാടില്ലായിരുന്നു. അതിന് പകരമായി അയാൾ തന്ന ശിക്ഷയാണെന്ന് മനസ്സിലാക്കി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു വാക്ക് പോലും അയാളോട് ഉരയാടിയില്ല.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ തോട്ടത്തിൽ ജോലി ചെയ്തതിന്റെ പ്രതിഫലമായിട്ട് ആ തോട്ടത്തിന്റെ ഉടമസ്ഥനായ ജൂതനായ മനുഷ്യൻ ഒരു 18 കാരക്ക മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു. വലിയ സന്തോഷമായി. എന്റെ പൊന്നുമോളുടെ വിശപ്പ് അകറ്റാമല്ലോ. അതിനേക്കാളേറെ പ്രിയപ്പെട്ട പേരക്കുട്ടികളായ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്ന ആ പിഞ്ചുമക്കളുടെ വിശപ്പ് മാറ്റാമല്ലോ. സന്തോഷത്തോടെ ആ ഈത്തപ്പഴവും സ്വീകരിച്ച് അതാ മുത്തായ തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് കയറി വരുന്നു. ഈ രംഗമങ്ങേ അയാൾ വീക്ഷിക്കുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് വന്നിട്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ എഴുന്നേൽപ്പിക്കുകയാണ്. അതാ ഭക്ഷിക്കാൻ ഈത്തപ്പഴം കൊടുക്കുന്നു. മക്കളായ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെയും ആ ഈത്തപ്പഴം ഭക്ഷിപ്പിക്കുകയാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇത് വല്ലാത്ത സന്തോഷമായി ഹബീബായ തങ്ങൾക്ക്. അടികൊണ്ടാലെന്താ, വേദനകൾ സഹിച്ചാലെന്താ, എന്റെ മക്കളുടെയും മകളുടെയും വയറ് നിറഞ്ഞല്ലോ എന്ന സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ജൂതനായ മനുഷ്യന്റെ മനസ്സിന് മനപരിവർത്തനം സംഭവിക്കുകയാണ്. അല്ലാ അല്ലാ, ഞാൻ എന്റെ കൈകൊണ്ട് മുഖത്തേക്ക് അടിച്ചിട്ട് തിരിച്ചു ഒന്നുപോലും പ്രതികരിക്കാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ആ വ്യക്തി ആരാണ്? അത് ഒരാൾ മാത്രമേ ആകാൻ തരമുള്ളൂ. അത് ആരാണ്? കാരുണ്യത്തിന്റെ കേദാരമായ റഹ്മത്തുൽ ലിൽ ആലമീനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാതെ അത് വേറൊരാളും ആവാൻ ചാൻസ് ഇല്ല. അയാളുടെ മനസ്സ് പൊട്ടുന്നു, അയാളുടെ ഖൽബ് വേദനിക്കുകയാണ്. കാത്തു നിന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടിച്ച കൈ ഇനി എന്റെ ശരീരത്തിൽ വേണ്ട എന്ന് പറഞ്ഞ് വലിയൊരു കടാരയെടുത്ത് ആ കയ്യതാ വെട്ടി മാറ്റുകയാണ്. മുത്തായ തങ്ങളെ അടിച്ച കൈ എനിക്കിനി ആവശ്യമില്ല. കാലുകൊണ്ടതാ കയ്യതാ അതേ ശരീരത്തിൽ നിന്ന് ബന്ധിക്കതിന്റെ ബന്ധം മാറ്റുകയാണ്. എന്നിട്ട് ആ കയ്യുമായി ഓടുകയാണ് ഇലാ ഹളറത്തി റസൂലില്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിന്റെ മുന്നിൽ പോയി വിളിക്കുന്നു, യാ റസൂലല്ലാഹ്. ഹബീബായ തങ്ങൾ പുറത്തു വന്ന് നോക്കുമ്പോൾ കാണുന്നത് രക്തമുറ്റുന്ന കയ്യുമായി തന്നെ കാത്തു നിൽക്കുന്ന ജൂതനായ മനുഷ്യനെയാണ്. യാ റസൂലല്ലാഹ്, മാപ്പാക്കണേ തങ്ങളെ, പൊറുക്കണേ തങ്ങളെ, തങ്ങളെ അടിച്ച കയ്യനെ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് ആ വേർപെടാനായി നിൽക്കുന്ന കൈ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. റഹ്മത്തുൽ ലിൽ ആലമീനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടുത്തെ പരിശുദ്ധമായ അവിടുത്തെ സുന്ദരമായ ആ തുപ്പ് നീരെടുത്തിട്ട് അയാളുടെ കയ്യിലേക്ക് അങ്ങ് പുരട്ടിയപ്പോൾ പൂർവസ്ഥിതിയിലേക്ക് അയാളുടെ കൈ മടങ്ങുകയാണ്. പിന്നെ ഒരു നിമിഷം പോലും അയാൾ കാത്തു നിന്നില്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ചൊല്ലി ആ ജൂതനായ മനുഷ്യൻ അല്ലാഹുവിന്റെ ദീനിലേക്ക് കടന്നു വരികയാണ്. മാഷാ അല്ലാഹ്, എത്ര വലിയ സ്വഭാവത്തിന്റെ ഉടമയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹബീബായ തങ്ങളിൽ നമ്മൾ എന്താണ് പഠിക്കുന്നത്? ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കേണ്ടതല്ലേ? എടുത്തുചാട്ടം പരിഹാരമാണോ? ദേഷ്യം പിടിക്കൽ പരിഹാരമാണോ? ഒന്നും പരിഹാരമല്ല. അതാരോടായാലും, അത് ബാപ്പയോടാണെങ്കിലും, അത് ഉമ്മയോടാണെങ്കിലും, അത് മക്കളോടാണെങ്കിലും, അത് ഭർത്താവിനോടാണെങ്കിലും, അത് ഭാര്യയോടാണെങ്കിലും, അത് സഹോദരങ്ങളോടാണെങ്കിലും, അത് കുടുംബത്തോടാണെങ്കിലും, അത് ജ്യേഷ്ഠനോടാണെങ്കിലും, മനുജനോടാണെങ്കിലും, അതേ നമ്മളുമായി ഇടപഴകുന്ന ആരൊക്കെയുണ്ടോ അവരോട് ആരുമായുള്ള ആ വലിയ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിന് വിഘാതമാകുന്ന എടുത്തുചാടലുകളും ദേഷ്യം പിടിക്കലുകളും അതൊരിക്കലും ഒരു മുസ്ലിമിന് ഭൂഷണമല്ല. നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിഭാടനം ചെയ്യേണ്ട, നമ്മുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഒഴിവാക്കേണ്ട ഒരുപാട് സ്വഭാവങ്ങളുണ്ട്. അത് എടുത്തുചാട്ടമാണ്, അനാവശ്യമായ ദേഷ്യം പിടിക്കലുകളാണ്, അനാവശ്യമായ ശകാരവർഷങ്ങളാണ്. അതൊരിക്കലും നമ്മളെ വിചാരിച്ച മേഖലയിലേക്ക് നമ്മളുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ, നമ്മുടെ സഹോദരങ്ങളെ, നമ്മളുമായി പഴകുന്നവരെ എത്തിക്കുമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ അത് മൗഢ്യമാണ്, അത് നടക്കാത്ത കാര്യമാണ്. ദേഷ്യം പിടിക്കലൊന്നിനും പരിഹാരമല്ല. സഹനവും സഹവർത്തിത്വവും കാരുണ്യവും എത്രമാത്രം നമ്മളിൽ നിന്ന് നിർഗളിക്കുന്നുവോ അതിനനുസരിച്ചിട്ട് വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. അല്ലാഹു നമ്മുടെ സ്വഭാവം നന്നാക്കി തരട്ടെ. അല്ലാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. അല്ലാഹു നമ്മുടെ ആരുമായുള്ള ഇടപഴകലുകളെല്ലാം അല്ലാഹു നന്നാക്കി തരട്ടെ.